ഷിപ്പൊക്കെ പോവാന്നുണ്ട്. എക്സൈറ്റ്മെന്റിലാണ്. നമ്മളിപ്പോ ഇവിടെ ചെറുതായിട്ടൊന്ന് പെട്ടു കേട്ടോ. അപ്പൊ ഇതിന്റെ കുറച്ച് ഹിസ്റ്ററി ഒക്കെ പറഞ്ഞേ ഇത് കള്ളാന്. ും തല പോയി അങ്ങനെ പിടിച്ചപ്പോ അല്ല അപ്പോ പറഞ്ഞേ ഷാർജയില് പോവാണ്. മൂത്തമ്മാന്റെ കസിൻസിന്റെ അടുത്തേക്ക് പോവാണ്. അന്നവിടെ ഒരു വേങ്ങര സംഘം പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. അന്ന് പോയതാ. പിന്നെ അങ്ങോട്ട് കൊറോണ ആയി. പിന്നെ വഴിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു പോയിട്ട്. അപ്പൊ അത്രയും ലോങ് ആണ്. നാട്ടിലൊക്കെ പോയിരുന്നു. നാട്ടില് പോയിരുന്നു. അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമ്മളിപ്പോ എന്തായാലും ഈ ഓഫീസൊക്കെ കഴിഞ്ഞു എന്ന് വ്യാഴാഴ്ച ആയിട്ട് വന്ന് ഞങ്ങള് ഇറങ്ങണേ. ഞങ്ങള് മൂന്നാള് മാച്ചിങ് മാച്ചിങ് കിട്ടുന്നു. ഒരുമിച്ച് ഇറങ്ങാം. നമ്മളൊരു കേക്കിന് ഓർഡർ കൊടുത്തിരുന്നു കേട്ടോ. അപ്പൊ അവരിപ്പോ താഴെ എത്തിയിട്ട് വിളിച്ച് അവരുടെ കേക്കിന്റെ സംഭവങ്ങൾ ഞാൻ അതിന്റെ മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേക്കാണ്. അപ്പൊ നമ്മൾ ഓല അടുത്ത് തന്നെ ഓർഡർ കൊടുത്തതായിരുന്നു. അതുപോലെ നമുക്ക് റിവ്യൂ ചെയ്യാൻ തോന്നുന്നത് നമുക്ക് നല്ല ഇഷ്ടമായി. അപ്പൊ പിന്നെ ഓല അടുത്ത് തന്നെ ഓർഡർ കൊടുത്തതിന് അപ്പോൾ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതിന് വെയിറ്റ് ചെയ്യും നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇക്ക് ഇനിയിപ്പോൾ വാങ്ങാൻ പോയിക്കാണ്. അപ്പൊ ഞാനും ഇപ്പൊ ഇറങ്ങാണ്. ഇനിയിപ്പോ ഇങ്ങോട്ട് അവർ കയറുന്നില്ല. നേരെ പോവാണ്. അപ്പൊ ഞാനും പെട്ടെന്ന് ഇറങ്ങട്ടെ കേട്ടോ. നമ്മളിപ്പോ ജസ്റ്റ് ഇവിടെ എത്തിട്ടോ. ഷാർജയിലെത്തി എത്തി ഇറങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഇനി ഇവിടുന്ന് ഇപ്പൊ ഞാൻ വ്ളോഗൊന്നും എടുക്കണില്ല കേട്ടോ. ഇപ്പൊ നാളത്തെ കാണാം. അപ്പൊ നമ്മളിപ്പോ മുത്തമാന്റെ അടുന്നൊക്കെ ഇറങ്ങിയിട്ട് ക്യൂയിറ്റോ ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിപ്പോ ചെറുതായിട്ട് ഒരു ബാക്ക് കിടന്ന് ഉറങ്ങിയത്. ഇന്നലെ അവിടെ എല്ലാരും കൂടെ ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. കുട്ടികളെല്ലാരും കൂടെ. അപ്പൊ ലേറ്റ് ചെയ്യണം. പിന്നെ ഇന്നലെ അവരെ ക്ലാസ് ഉണ്ടായതുകൊണ്ട് നേരത്തെ എണീക്കുകയും ചെയ്തിരുന്നു. അപ്പം എങ്ങനെയോ കിടന്ന് അവിടെ ഇങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ട് അപ്പൊ ശേഷം നമ്മൾ എത്താനായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല. ഗൂഗിൾ മാപ്പിന്റെ സൗണ്ട് ഒരു കോപ്പി റൈറ്റ് ഇട്ടു. അപ്പോ ക്യൂ2നെ പറ്റിയിട്ടുണ്ട് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അവിടെ എത്തിയിട്ട് തന്നെ പറഞ്ഞുതരാം. ക്യൂ2 എന്ന് പറഞ്ഞാല് ക്യൂ ഇൻ എലിസബത്ത് 2 ഹോട്ടലാണ്. ഷിപ്പ് ഹോട്ടലാക്കി മാറ്റിയതാണ്. അപ്പൊ നമുക്ക് ബാക്കിയില്ല. അതിന് കുറെ ഹിസ്റ്ററി ഒക്കെ ഉണ്ട്. കുറെ കാര്യങ്ങൾ ഉണ്ട് അതിനെ പറ്റി പറയാൻ. അപ്പൊ അതൊക്കെ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം ഒക്കെ പഠിച്ചിട്ട് പറയാം അല്ലേ. കാക്കൊന്നും പറയാനറിയില്ലല്ലോ. ഫ്ലോട്ടിംഗ് ഹോട്ടലാണ് അത്. ക്യൂൻ എലിസബത്ത് 2 എന്ന് പറഞ്ഞ ഒരു ഷിപ്പായിരുന്നു. അത് ദുബായ് വാങ്ങിച്ചിട്ട് അതൊരു ഹോട്ടലാക്കി മാറ്റിയിരിക്കുകയാണ്. ആ ഷിപ്പിനും കുറെ എന്തൊക്കെയോ ഹിസ്റ്റോറിക്കൽ എന്തൊക്കെയോ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഒരു ഫ്ലോട്ടിംഗ് ഹോട്ടലാണ്. ഇതിനെക്കുറിച്ച് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. കാരണം അവന് ഷിപ്പൊക്കെ പോവാന്നുണ്ട്. എക്സൈറ്റ്മെന്റിലാണ്. നമ്മളും എക്സൈറ്റ്മെന്റിലാണ്. ഇങ്ങനൊരു ഹോട്ടൽ ഷിപ്പില് പോയിരുന്നു. ലക്ഷറി പോയ ഷിപ്പിൽ പോയി. പക്ഷെ ഇതുപോലെ ഒരു ഒരു ലക്ഷറി ഹോട്ടൽ ഒരു ഷിപ്പില് നമ്മൾ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ നമ്മള് ഓൺ ദ വേ ആണ്. ഷിപ്പിംഗ് ലഗേജ് സാനിറ്റൈസ് ചെയ്യാൻ കൊണ്ടുപോയി. ഇത് ഈ ഹോട്ടലിൻ്റെ റിസപ്ഷൻ ആണ് കേട്ടോ. ഇത് ഷിപ്പിൻ്റെ ഉള്ളിലല്ല, സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ചെക്ക് ഇൻ ചെയ്തിട്ട് ഷിപ്പ് കയറണം. അതായത് ഷിപ്പിൻ്റെ ടെർമിനലൊക്കെ അല്ലേ. ആ ഒരു ലുക്കിലാണ് ഇതൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഷിപ്പിൻ്റെ ടെർമിനലാണ് നമ്മൾ ഫ്ലൈറ്റിൻ്റെ പോലെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലം. ഷിപ്പ് കയറാനും അവിടെ ഷിപ്പൊക്കെ അതെന്തേനു ഷിപ്പാണ്.
പിന്നെ ധരാ ധരനോ ധരാ എന്തരാ ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ പോസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കട്ടോ. ആ കുട്ടി കളിച്ചോട്ടെ. നമ്മളിപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് പെട്ടു കേട്ടോ. പെട്ടു എന്നല്ല, അതായത് ഇനുവിൻ്റെ എമിറേറ്റ്സ് ഐ ഡി നമ്മൾ പുതുക്കാൻ കൊടുത്തു. ഇനുവിൻ്റെ വിസ പുതുക്കാൻ കൊടുത്ത എമിറേറ്റ്സ് ഐ ഡി കിട്ടിയിട്ടില്ലായിരുന്നു പുതിയത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞ് മറ്റേ എമിറേറ്റ്സ് ഐ ഡി കാണിച്ചെടുത്തപ്പോൾ ഇത് എക്സ്പയർ ആയതാണ് പറഞ്ഞു. അവൻ്റെ പുതിയത് വന്നിട്ടില്ല കാർഡ്. അപ്പോൾ അവർ പറഞ്ഞു വിസ കോപ്പിയും പാസ്പോർട്ടിൻ്റെ കോപ്പിയും അല്ലെങ്കിൽ ഫോട്ടോയും വേണമെന്നാണ്. അപ്പോൾ അതിപ്പോൾ നമ്മളെടുത്തിണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു അപ്പോൾ വിസ കോപ്പി കാൻഡ് ഓഫീസിൽ ഫോൺ ചെയ്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട് അയച്ചു കൊടുത്തു. അതേപോലെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും അവരുടെ സിസ്റ്റത്തിലുണ്ടോയെന്ന് ഇപ്പോൾ വിളിച്ച് ചോദിക്കലും ഒക്കെയാണ്. അപ്പം ശരിക്കും 2 മണിക്ക് ഞാൻ ചെക്ക് ഇന്. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഓൾറെഡി 3 മണി ആയിട്ടുണ്ട്. ഇപ്പോൾ അതും കഴിഞ്ഞ് 3:30 ഈ ഒരു പ്രശ്നം കാരണം. അപ്പോൾ കുട്ടികളെ എമിറേറ്റ്സ് സൈഡും ചോദിക്കുന്നുണ്ട് അവർ അതൊക്കെ ഓക്കെ അല്ലേന്ന് ഒന്ന് ഉറപ്പ് വരുത്തണം വരുന്നവർ കേട്ടോ. അതേപോലെ എക്സ്പയർ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർക്കില്ല. അപ്പോൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതെ വിട്ട് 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 ചെറിയൊരു കബോർഡ് ഇവലിങ്ങോട് മാറി തന്നാട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. വാഷ്റൂം എവിടെയാണ് അപ്പോ? എവിടെ? അതിലല്ല നമ്മൾ കേറിയത്. ആ ഇത് കേറിയത് അതാണല്ലേ വാഷ്റൂം. ഒക്കെ വാഷ്റൂം കാണിച്ചിരാം. അതിൻ്റെ റൂം നോക്കാം. റൂം ഇതാണേ. ശരിക്കൊരു ഹോട്ടൽ റൂമിൻ്റെ എല്ലാ സെറ്റപ്പോടും കൂടി തന്നെ ആക്കിയിട്ടുണ്ട് അല്ലേ. ഫുൾ സെറ്റ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റെപ്പ് പോലെ ഉണ്ട്. അപ്പോൾ ഷിപ്പിൻ്റെ ജനൽ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. യെസ്, നമ്മൾ സീ വ്യൂ അല്ല കേട്ടെടുത്തോ, ഇത് സിറ്റി വ്യൂ ആണ്. സീ വ്യൂ ഒന്നുകൂടെ എമൗണ്ട് കൂടുതലാണെന്ന് തോന്നുന്നു. അപ്പം ടി വി ഉണ്ട് ഇവിടെ. പിന്നെ റൂമിൽ സാധാരണ നമ്മൾ ഹോട്ടൽസിലുണ്ടാവുന്ന എല്ലാ സംഭവവും ഉണ്ട്. ഇവിടെ ഫോണുണ്ട്, ഇരിക്കാനുണ്ട് സംഭവമുണ്ട്, ലൈറ്റ്സ് ഉണ്ട്, ടി വി ഉണ്ട്. പിന്നെ ഇവിടെ കോഫി സംഭവങ്ങളെല്ലാം ഉണ്ട്. മിനി ഫ്രിഡ്ജ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ ആ എക്സ്ട്രാ പില്ലോസ് ബ്ലാങ്കറ്റ്സ് ഒക്കെ ഉണ്ട്. കബോർഡിന് ഇതില്ല അല്ലേ, ഡോറ് ഇല്ല. പക്ഷെ സേഫ്റ്റി ഇതുണ്ട്. പിന്നെ ഹെയർ ഡ്രയർ. പിന്നെ ഇവിടെ ഒരു മിനി ഡ്രസ്സിങ് ഏരിയ. ഗ്ലാസ് ഉണ്ട്. ഇനി അമ്മ ഇവിടെ ഇനി എന്താ ഇവിടെ? ഇനി നമുക്ക് വാഷ്റൂം നോക്കാം. വാഷ്റൂം ഇവിടെ. ഓ, കുഞ്ഞ് ബാത്റൂമൊക്കെ വെച്ച് എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട് അല്ലേ. കുഞ്ഞൊരു ബാത്റൂമും ഉണ്ട്, അടിപൊളി. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതാട്ടോ. ജസ്റ്റ് ചെക്കിൻ ചെയ്ത് റൂമിൽ നിന്ന് പുറത്തിറങ്ങി. ഇനി നമ്മൾ ഇതൊന്ന് ചുറ്റിക്കറങ്ങി കാണാൻ പോവാണ്. എവിടൊക്കെ എന്തൊക്കെയുണ്ട് എന്നറിയില്ല. അയാൾ കുറച്ചൊക്കെ പറഞ്ഞിരുന്നില്ലേ ലിഫ്റ്റ് കയറിയപ്പോ? അങ്ങോട്ട് കേറൽ കയറുന്നേ. നല്ല ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നേ.
ഇവിടെ ആകെ വേറൊരു ആംബിയൻസ്. ഇതിലേറ്റവും എക്സൈറ്റിംഗ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരു ഷിപ്പിൻ്റെ ഉള്ളിലാണ്. നമ്മളിപ്പോൾ ഒരു ഷിപ്പിലാണ്ടത്, അല്ലാതെ സാധാരണ ഒരു ഹോട്ടലിലല്ല, ഒരു ഷിപ്പിൻ്റെ ഉള്ളിലെ സംഭവങ്ങളാണ് കേട്ടോ ഇതെല്ലാം. നമ്മൾ അതിൻ്റെ ഡെക്കിലേക്ക് ഇറങ്ങുകയാണ്. നല്ല ചൂടാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് പെട്ടെന്ന് കയറി. കാരണം നല്ല നട്ടുച്ചയാണ്, ഭയങ്കര ചൂടാണ്, ഒരു വിധത്തിലും നമുക്ക് നിൽക്കാൻ കഴിയൂല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഇവിടെ വീഡിയോ എടുത്തിട്ട് അകത്തേക്കിനെ കയറി. പിന്നെ ഈവനിങ് ടൈമിലോ രാത്രിയൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇത് മറ്റേ സ്കെയിലേ ഏത് കപ്പലിൽ പോകുമ്പോതാ ഗുരുത്വാകർഷണം അറിയാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇടുക കണ്ടോ. അപ്പം ഗുരുത്വാകർഷണം കൂടി കുറവാണ്, കൂടുമ്പോൾ ഇങ്ങനെ പോകും. അറിയില്ലല്ലോ കാക്ക്, ആ സത്യട്ടേ നമുക്കറിയില്ല. ഞാൻ തള്ളിയത് കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ ക്യൂ ഇറ്റുന്ന് ഒരു വൈകുന്നേരം 5:30 ആയപ്പോൾ നമ്മൾ പുറത്തിറങ്ങിട്ടോ. ഈറ്റ് റൂട്ട് എന്ന റെസ്റ്റോറൻ്റ് ഉണ്ട് ദുബായ് അബുഹൈൽ മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത്. അപ്പോൾ അവിടേക്ക് വന്നത്. നമ്മളുള്ളത് ഈറ്റ് റൂട്ടിലാണ് കേട്ടോ. ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവിടെ പോകാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ്. എല്ലാം അടിപൊളിയായിരുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടതുകൊണ്ട് ഇപ്പോൾ ഞാൻ അതിൽ കൂടുതൽ പറയുന്നില്ല. അവിടുത്തെ ബർഗറിനോ ഇതിനൊന്നും സാധാരണ നമ്മൾ കഴിക്കുന്ന ബർഗറിൻ്റെ ടേസ്റ്റ് അല്ല, വളരെ ഡിഫറെൻ്റ് ആയ ടേസ്റ്റാണ്. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. അപ്പോൾ രാവിലെ ഇനുവിന് ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ക്ലാസ്സിലാണ് പോവാന്, അതിൻ്റെ ഇടയിൽ ഞങ്ങളോട് എന്തൊക്കെയോ പറയണമുണ്ട്. ആ ഞങ്ങൾ രാവിലെ എണീറ്റിട്ടേ ഇനാമിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞ്. അപ്പോൾ എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴേ മൂപ്പര് പറയുന്നുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ആവേശമാണ്. ഇതുവരെ ഒരു നമ്മൾ ഹോട്ടലിൽ പോയിട്ടും ഇവിടെ നിന്ന് ഒന്നും തൊട്ടിട്ടില്ല ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് ഭയങ്കര ആവേശത്തിലാണ്. എന്താ കാട്ടുക നോക്ക്, എന്തായാലും പൂവൊക്കെ കേക്ക്. നല്ല കാലുവേദനയൊക്കെ ഉണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, എന്നാലും ഷാർജി ഒന്ന് കളിക്കാൻ പോയി ക്രിക്കറ്റ് കാലങ്ങൾക്ക് ശേഷം കളിക്കാൻ പോയി. ഇപ്പൊ നല്ല കൈയും കാലും വേദനയൊക്കെയാണ്. നടക്കുമ്പോഴൊക്കെ നല്ല രസമുണ്ട് കാണാൻ, സ്ലോ മോഷൻ. ഷൂ കെട്ടിട്ടും ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. അപ്പൊ റൂം ഇപ്പൊ ആകാലം ബൈക്ക് എടുക്കാണ്ട്. റൂം ഒന്നും ഇപ്പൊ ഞാൻ കാണിക്കില്ല, ഒക്കെ നമ്മള് കാണിച്ചല്ലേ. അപ്പൊ നമുക്ക് അതിനുവിന് എന്താ പറയണ്ട്? ആന്നാ പറഞ്ഞോ. ഞങ്ങള് പോയപ്പെട്ടു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ നമ്മള് കണ്ട സ്ഥലത്ത് തന്നെയാണ് മുകളിലാ തോന്നുന്നത്. പോയേക്കാം. നമ്മള് മറ്റൊക്കെ ബഫേ അല്ലേ ബ്രേക്ക്ഫാസ്റ്റ്, നമ്മൾ നേരെ വരുന്നു വേണ്ടത് എടുക്കുന്നു. പക്ഷെ ഇവിടെ ബഫേ അല്ല, മെനു ആണ്. അവർ നമ്മൾ വന്നപ്പോൾ മെനു കാർഡ് വന്ന്, എന്നിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറയും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും ഓരോ കോംബോ ആയിട്ട് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ്, അറബിക് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. അതിൽ നമുക്ക് വേണ്ടത് ചൂസ് ചെയ്യാം. അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഓർഡർ ഇട്ട് പോയിട്ടുണ്ട്, ഫുഡ് എത്തിയിട്ടില്ല, വെയിറ്റിംഗ് ആണ്. ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആവേശത്തിൽ വന്നപ്പോൾ ഒന്നും ബഫേ അല്ല, നൂഡിൽസ് വേണം പറഞ്ഞില്ല. അപ്പോൾ ഇതിൽ അതൊന്നുമില്ല. മറ്റേ സാധാരണ ഫോർ സ്റ്റാർ ഹോട്ടൽസ് ഒന്നും അത്രക്കുള്ളൊരു ചൂസ് ചെയ്യേണ്ട ഓപ്ഷൻസ് ഇതിലില്ല. എന്തായാലും ഫുഡ് വരട്ടെ, ടേസ്റ്റ് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞില്ല ക്രോഷ്യൻ്റെ ഇക്കാൻ്റെ തന്നെ. അതെ, ആ ക്രോഷ്യൻ്റെ ഇക്കാൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ആ ക്രോഷ്യൻ്റെ. അതല്ലേ ഞാൻ പറഞ്ഞത്, അത് വേണ്ട അറബിക് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ അത് അതിന് മുഖ്യതാണ്. ബ്രേക്ക്ഫാസ്റ്റ് എത്തി, കഴിച്ചു നോക്കും.
എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ് ചൂസ് ചെയ്തത്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഭയങ്കര ആവേശത്തിൽ ക്രോഷ്യൻ്റെ അങ്ങനത്തെ ചൂസ് ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ചേച്ചി ഇറങ്ങിട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇക്കറിനെ പോലെ തന്നെ വയറും നിറഞ്ഞു, പക്ഷെ മനസ്സ് നിറഞ്ഞില്ല. വേറൊന്നുമല്ല, നമുക്ക് അത്രയ്ക്ക് ഉണ്ട് ഹോസ്പിറ്റാലിറ്റി ഫീൽ ചെയ്തില്ല. അതായത് ഇവര് മെനു ആണ്, കുഴപ്പമില്ല മെനു ആണ് എന്നാലും, പക്ഷെ മെനുവിൽ അവര് ഓർഡർ എടുക്കാൻ വരുമ്പോൾ അവർക്ക് ഭയങ്കര തിരക്കുണ്ട് പോലെ, അതുപോലിങ്ങനെ പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ടൊരു ധൃതി കൂടുന്ന പോലെ ഒരു ഫീൽ നമുക്ക്. അതേപോലെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ജ്യൂസ് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മളിങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇവരങ്ങോട്ടും കൂടെയൊക്കെ പോകുന്നുണ്ട്, പക്ഷെ എല്ലാവരും അങ്ങനെ ടേബിളിലേക്ക് ശ്രദ്ധിക്കുന്നു അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് ആയിക്കാരം, പക്ഷെ നമുക്ക് അത്ര വലിയ ബാക്കി എല്ലായിടത്തൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ എന്തായാലും ഫോർ സ്റ്റാർ ഹോട്ടലല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഹോസ്പിറ്റാലിറ്റി ഒന്നും ഫീൽ ചെയ്തില്ല. ഇതാണോ ഒരു ക്യൂനാണേ, ക്വീൻ എലിസബത്ത് ആണോ അറിയില്ല, ഇവിടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ടായി, നല്ല ഭംഗിയുണ്ട് ലെഹങ്ക. ഇതിലാണ് നമ്മളിപ്പോൾ ഉണ്ടത്, ക്വീൻ എലിസബത്ത്. ഇത് അതുപോലത്തെ അല്ല ഗെയിം സെന്റർ, ഇതന്ന് ഷിപ്പ് പോണ കാലത്തെ ഡിസ്പ്ലേ ഹോട്ടൽ ക്യൂ2 ചെക്ക് ഔട്ട് ചെയ്യാട്ടോ. ചെക്ക് ഔട്ട് ചെയ്യാണ്ടത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡയറക്റ്റ് ചെക്ക് ഔട്ട് ചെയ്ത് സാധാ എല്ലായിടത്തും പോകണ പോലെ പോകാൻ പറ്റില്ല അല്ലേ. സാധാരണ നമ്മൾ എല്ലായിടത്തും ജസ്റ്റ് ആ റൂമിൻ്റെ കീ കൊടുക്കുന്ന പോകുന്ന അത്രേ ഉള്ളൂ, വലിയ അത്രേ ഉണ്ടാവില്ലുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനല്ല, ദുബായ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് അറിയില്ല, നമ്മൾ അബുദാബിത്തെ പോലെ അല്ല അല്ലേ. ഇവിടെ അതേപോലെ തന്നെ നമ്മൾ ഇതിൽ ബുക്ക് ചെയ്തപ്പോൾ ഇവിടെ എക്സ്ട്രാ ഫീ 15 ദിർഹംസ് വാങ്ങി. എന്ത് ടാക്സ്? മുനിസിപ്പാലിറ്റി ഫീ ആണെന്തോ പറഞ്ഞു. പക്ഷെ സാധാരണ നമ്മളിതുവരെ ക്ലിയർ ട്രിപ്പ് ബുക്ക് ചെയ്തിട്ട് ഇൻക്ലൂഡിങ് ഓൾ ചാർജസ് ആണ് ഉണ്ടാവുക. നേരെ പോവാ, കൊടുക്കുക, ചെക്ക് ഇൻ ചെയ്യുക, വേറൊരു ഫീയും നമ്മളടുത്ത് നമ്മൾ അബുദാബിക്കാരായതുകൊണ്ടായിരിക്കോട്ടെ, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ തോന്നുന്നു. നമ്മൾ ദുബായിൽ ആദ്യമായിട്ടാണ് സ്റ്റേ ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ടായിരിക്കും പറയാൻ പറ്റില്ല. ദുബായിക്കാരി ആയിരിക്കും ഇതൊക്കെ സാധാരണ അല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും. എന്തായാലും അബുദാബിയിലൊക്കെ സാധാരണ നമ്മളിത് പോയെടുത്തൊക്കെ ജസ്റ്റ് കീ കൊടുത്താല് പോവാം, ടാക്സും കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. പക്ഷെ ഇവലിപ്പോ നമ്മള് കുറച്ച് നേരമായി കീ കൊടുത്തിട്ട് നമ്മളോട് കൊറേ ഫോട്ടോസ് ഒക്കെ എടുത്ത് ഓൾക്ക് റൂം ചെക്ക് ചെയ്യാൻ എന്തെങ്കിലും ഒക്കെ ആവും. എന്തായാലും ഞങ്ങളത് അവിടെ ലഗേജ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവാൻ റെഡി ആയിരിക്കണം. അപ്പൊ ഇനി നേരെ പോണ്ട് ബുർജിക്കാണ്, ബുർജില് കയറാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പൊ ഇൻഷാല്ലാ ബാക്കി നമുക്ക് അവിടെ വേണം.